ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ രാധാകൃഷ്ണ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? ക്ലിയർ ആണോ? ക്ലിയർ ആണ്. കേൾക്കുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. മമ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടസ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സകണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകോവിൽ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് 5ാമത്തെ ശ്ലോകമാണ് നോക്കിയതല്ലേ. അപ്പോ അർജുനൻ യുധിഷ്ഠിരനോട് പറയുകയാണ് എന്താണ് ദുഃഖം എന്ന് ചോദിക്കുന്നതിന്റെ മറുപടിയാണ് ഇപ്പൊ പറയുന്നത് അല്ലെ. 6ാമത്തെ ശ്ലോകം എന്താണ് പറയണത് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശനഃ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്ഷണവിയോഗേന ലോകോഹ്യപ്രിയദർശനഃ പ്രോച്യത്തെ യഥാ. രഹിതോ ഹ്യേഷാം മൃതക പ്രോച്യത്തെ യഥാ. ഹരേ കൃഷ്ണ. ആരുടെ ക്ഷണ ഒരു ക്ഷണം വിയോഗേന വിയോഗത്താൽ ലോകഃ എല്ലാ പ്രപഞ്ചങ്ങളും ഈ നിശ്ചയമായും അപ്രിയ ദർശനക സർവ്വതും പ്രതികൂലമായി കാണപ്പെട്ടു. ഉക്തേന ജീവനാൽ രഹിതക രഹിതമായതിനാൽ ഈ നിശ്ചയമായും ഏഷക ഈ ശരീരങ്ങളൊക്കെ പൃഥകഃ ശരീരങ്ങൾ പ്രോച്യതേ നാമം നിർദ്ദേശിച്ചിരിക്കുക. യഥാ പോലെ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആരുടെ ഒരു ക്ഷണത്തെ വിയോഗം പോലും സമസ്ത പ്രപഞ്ചങ്ങളെയും ജീവനില്ലാത്ത ആ ശരീരം എന്ന പോലെ ശൂന്യവും അഹിതകരവുമാക്കി മാറ്റുമോ? എനിക്ക് അദ്ദേഹത്തെ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. എന്താണ് അർജുനൻ പറയുന്നത്? ആരുടെ ഒരു ക്ഷണത്തെ വിയോഗം പോലും, അതായത് ഒരു നിമിഷത്തെ വേർപാട് പോലും ഈ സമസ്ത പ്രപഞ്ചങ്ങളിൽ ജീവനില്ലാത്ത ശരീരം എന്ന പോലെ. അതായത് അർജുനന് എന്താ തോന്നുന്നത്? ഈ വിശാലമായ ഈ ലോകം എങ്ങനെയായിട്ടാണ് തോന്നുന്നത്? ജീവനില്ലാത്ത ശരീരം പോലെ ശൂന്യമാണ് എന്നുള്ളതാണ്. ജീവനില്ലാത്ത ശരീരത്തിൽ അതുവരയ്ക്കും നമ്മൾ അമ്മ, അച്ഛ, അല്ലാന്നുണ്ടെങ്കിൽ മുത്തച്ഛ, മുത്തശ്ശി അങ്ങനെയൊക്കെ വിളിച്ചിരുന്ന ആൾക്കാരായിരിക്കും അല്ലെ. ആ ഒരു നിമിഷത്തിൽ ആ ജീവൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് വീണ്ടും ആ ഒരു നിമിഷ നേരത്തേക്ക് നമ്മളൊന്ന് കരയുമ്പോ ചിലപ്പോ പേര് വിളിച്ച് കരയുമായിരിക്കാം. പക്ഷെ ആ ശരീരത്തെ നമ്മൾക്ക് ഒരു മുത്തച്ഛനായിട്ടോ മുത്തശ്ശിയായിട്ടോ ഒക്കെ കാണാനായിട്ട് സാധിക്കുമോ? ഹരേ കൃഷ്ണ.
ഇല്ല, നമ്മൾ ശരീരം എന്നുള്ള പോലെയാണ് അല്ലേ? ശരീരം എപ്പോഴാണ് എടുക്കുക, ബോഡി എപ്പോഴാണ് എടുക്കുക എന്നതൊക്കെയല്ലേ നമ്മൾ ചോദിക്കുക. ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ടിലാവണേ. അപ്പൊ അങ്ങനത്തെ, അപ്പൊ അതായത് അത് ഒരു നിമിഷം മുമ്പ് വരെ നമ്മളുടെ എല്ലാമായിരുന്ന ഒരാള് എന്താണ്, ഒരു മരണം എന്നുള്ള ഒരു സംഭവത്തോടു കൂടി എന്താവുന്നു, ഒരു ശരീരമായിട്ട് മാറുകയാണ്. നമ്മൾ പോലും ഒരു ദിവസത്തിനേക്കാൾ കൂടുതൽ ആ ശരീരം നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് ഇഷ്ടപ്പെടില്ല അല്ലെ? എങ്ങനെയെങ്കിലും ആ ബോഡി നീക്കം ചെയ്യണമെന്നാണ് ആലോചിക്കുക. അതാണ് ജീവനില്ലാത്ത ശരീരം പോലെ ശൂന്യമായ പോലെയാണ് ആർക്ക് തോന്നുന്നത്? അർജുനന്. ആരുടെ? ഭഗവാന്റെ ആ വിയോഗം എന്ന് പറയുന്നത് അഹിതകരവുമാണ്. ആലോചിക്കാൻ പറ്റുന്നില്ല. അയ്യോ, ഭഗവാൻ ഇല്ലാത്ത ഒരു ലോകം നല്ലതാണ്, എനിക്ക് അദ്ദേഹത്തെ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു എന്ന് പറയുകയാണ് അർജുനൻ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. യഥാർത്ഥത്തിൽ ഒരു ജീവാത്മാവിന് ഭഗവാനേക്കാൾ പ്രിയപ്പെട്ടവനായി ആരും തന്നെയില്ല. ഭഗവാൻ സ്വാംശമായും വിഭിന്നാംശമായും അസംഖ്യം അവിഭാജ്യ ഘടകങ്ങളായി സ്വയം വിസ്തരിക്കുന്നു. പരമാത്മാവ് ഭഗവാന്റെ സ്വാംശഭാഗമാകുന്നു. അതേസമയം ജീവാത്മാക്കൾ വിഭിന്നാംശ ഭാഗങ്ങളാകുന്നു. ജീവാത്മാവില്ലാതെ ഭൗതിക ശരീരത്തിന് യാതൊരു മൂല്യവുമില്ല എന്നതിനാൽ ജീവാത്മാവാണ് ഭൗതിക ശരീരത്തിലെ മുഖ്യ ഘടകം എന്നതുപോലെ പരമാത്മാവില്ലാതെ ജീവാത്മാവിന് ഒരു അസ്തിത്വവുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ സ്വാംശങ്ങളും വിഭിന്നാംശങ്ങളും ഉണ്ട്. സ്വാംശങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ അവതാരങ്ങളായിട്ട് വരുന്നത്. എത്ര തരത്തിലുള്ള അവതാരങ്ങളാണ് സാധാരണ പറയാറ്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. 10 അവതാരം. 10 അവതാരങ്ങളല്ല, 6 തരത്തിലുള്ള അവതാരങ്ങളാണുള്ളത് ഭഗവാന്. ഭഗവാന് അസംഖ്യം അവതാരങ്ങളുണ്ട്, ഇൻഫിനിറ്റ് ആണ്. നമുക്ക് പറ്റില്ല ഭഗവാന്റെ അവതാരങ്ങൾ കേട്ടോ. 10 അവതാരങ്ങളൊന്നുമല്ല. ഭാഗവതത്തിൽ തന്നെ ഒരു 23, 24 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 10 അവതാരങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ലീല അവതാരങ്ങളാണ് പൊതുവെ നമ്മള് ഭഗവാന്റെ അവതാരങ്ങളായിട്ട് പറഞ്ഞിട്ട് 10 അവതാരങ്ങൾ എന്ന് പറയാറ്. അത് ലീല അവതാരങ്ങളാണ് ഭഗവാന്റെ. അപ്പോ 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഭഗവാനുള്ളത്. ഏറ്റവും ആദ്യത്തെ അവതാരം എന്ന് പറയുന്നത് പുരുഷാവതാരമാണ്. അതാണ് നമ്മുടെ കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു എന്നുള്ള വിഭാഗത്തിൽ വരുന്നത്. അതിൽ ഈ പുരുഷാവതാരങ്ങളിൽ കൂടെയാണ് സൃഷ്ടി നടക്കുന്നത്, നമ്മളൊക്കെ ഉണ്ടാവുന്നത്, ജീവജാലങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. അതിനുശേഷം ഗുണാവതാരങ്ങളാണ്. അപ്പൊ അതായത് ഒരു സൃഷ്ടിക്കുന്നു അല്ലെ, അത് ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നത്. അത് നിലനിർത്തുന്നത് ആരാണ്? വിഷ്ണു ആണ്, വിഷ്ണു രൂപത്തിലുള്ള ഭഗവാനാണ്. അതുപോലെ നാശം സംഭവിക്കുന്നത് മഹാദേവൻ പരമശിവനിൽ കൂടെയാണ്. അപ്പൊ ഈ ശിവൻ, അപ്പൊ ബ്രഹ്മ വിഷ്ണു ശിവ എന്നുള്ളതാണ് ഗുണാവതാരങ്ങളായിട്ട് പറയുക ഭഗവാന്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് യുഗാവതാരങ്ങൾ എന്ന് പറയും. ഓരോ യുഗത്തിലും ഓരോ അവതാരം ഉണ്ട്. അപ്പൊ സത്യയുഗത്തില് ഇപ്പൊ നമ്മളുടെ ദ്വാപര യുഗത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിച്ചത് അല്ലെ, ത്രേതായുഗത്തിൽ ശ്രീരാമൻ. അപ്പൊ അങ്ങനത്തെ അവതാരങ്ങളാണ് യുഗാവതാരങ്ങൾ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മന്വന്തരാവതാരങ്ങളുണ്ട്. ഓരോ മന്വന്തരങ്ങളിലും ഓരോ അവതാരങ്ങൾ വരും. അത് തന്നെയാണ് മന്വന്തര അവതാരങ്ങൾ എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളുണ്ട്. അപ്പൊ ലീലാവതാരങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞത് എല്ലാവർക്കും അറിയാം അല്ലെ. എന്താണ്? വാമനൻ, മത്സ്യം, പറയുന്നതാണ് ആ ലീലാവതാരങ്ങള്. അത് കഴിഞ്ഞ് ശക്തിയാവേശ അവതാരങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ എംപവർ ചെയ്യാണ്. ഭഗവാൻ ചില ശക്തികൾ കൊടുക്കും ഭഗവാന്റെ. അതാണ് നമ്മുടെ നാരദര്, വ്യാസദേവര്, കപിലൻ, അവരൊക്കെ ശക്തിയാവേശ അവതാരങ്ങളാണ് ഭഗവാന്റെ. അപ്പൊ ഇങ്ങനെ 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഭഗവാനുള്ളത്. അപ്പം ഈ അവതാരങ്ങളൊക്കെ ഭഗവാന്റെ സ്വാംശങ്ങളാണ്. അതായത് വിഷ്ണു തത്വങ്ങൾ എന്ന് പറയും. ഓക്കെ, ആദ്യത്തെ അവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെല്ലാം ഭഗവാന്റെ സ്വാംശങ്ങളാണ്. ഇനി നമ്മളുടെ വിഭിന്ന അംശങ്ങൾ, ഭഗവാന്റെ അംശമാണ് നമ്മൾ പഠിച്ചു അല്ലെ ഭഗവത്ഗീതയില്. അപ്പൊ അതുകൊണ്ട് നമ്മളാണ് ജീവസത്തകളെല്ലാം, അത് മരങ്ങളാവട്ടെ, മൃഗങ്ങളാവട്ടെ, മനുഷ്യരാവട്ടെ, അതെല്ലാം ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. അതോടൊപ്പം നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് നമ്മളുടെ യഥാർത്ഥ സ്വരൂപം അല്ലെ. ആ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. ആ അംശത്തെയാണ് വിഭിന്നാംശം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ സ്വാംശമായും വിഭിന്നാംശമായും അസംഖ്യം അവിഭാജ്യ ഘടകങ്ങളായി സ്വയം വിസ്തരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരമാത്മാവ് ഭഗവാന്റെ സ്വാംശ ഭാഗമാകുന്നു. നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ വിഷ്ണുതത്വമാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ സ്വാംശമാണ്. എന്നാൽ ആത്മാക്കളോ, അതെല്ലാം വിഭിന്നാംശങ്ങളാണ്. ജീവാത്മാവില്ലാതെ ഭൗതിക ശരീരത്തിന് യാതൊരു മൂല്യവുമില്ല എന്നതിനാൽ ജീവാത്മാവാണ് ഭൗതിക ശരീരത്തിലെ മുഖ്യ ഘടകം എന്നതുപോലെ പരമാത്മാവില്ലാതെ ജീവാത്മാവിന് ഒരു അസ്തിത്വവുമില്ല. അതാണ് നമ്മൾക്കിപ്പോ ജീവാത്മാവുണ്ട്, നമ്മുടെ ശരീരത്തിൽ ജീവാത്മാവ് എന്ന പരമാത്മാവില്ലെങ്കിലും നമ്മൾ മരിച്ചതിന് തുല്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ഒരു ചെറുവിരൽ പോലും നമ്മൾക്ക് അനക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് ജീവനില്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് പരമാത്മാവില്ലാത്ത ദേഹം എന്ന് പറയുന്നത്. അതുപോലെ ബ്രഹ്മത്തിനോ പരമാത്മാവിനോ ശ്രീകൃഷ്ണനില്ലാതെ അസ്തിത്വമില്ല. ഇനിയിപ്പോ പരമാത്മാവ് എന്ന് പറഞ്ഞ വിഷ്ണു രൂപമാണ് അല്ലെ? പക്ഷെ ആ പരമാത്മാവിന്റെ ആക്ഷൻ എവിടെ നിന്നാണ് വരുന്നത്? ആരിൽ നിന്നാണ് വിസ്തരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. അപ്പൊ കൃഷ്ണനില്ലാണ്ട് ബ്രഹ്മത്തിനോ പരമാത്മാവിനോ അസ്തിത്വമില്ല എന്നാണ് പറയുന്നത്. ആത്മാവിനും പരമാത്മാവിനും അസ്തിത്വമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിനെക്കുറിച്ച് സമഗ്രമായി ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിരിക്കുന്നു. അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു, അഥവാ പരസ്പരം ആശ്രയിച്ചു നിൽക്കുന്ന ഘടകങ്ങളാണ് അവയെല്ലാം. അപ്രകാരം ആത്യന്തികമായി ഭഗവാനാണ് പരമസത്യവും അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും സുപ്രധാന തത്വവും. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്, ഭഗവാനിലാണ് എല്ലാം അവസാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഭഗവാനാണ് പരമസത്യം, ഭഗവാൻ ഇല്ലാതെ ഏതിനും നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്സം ശ്രേയാ ദ്രുപദഗേഹമുപാഗതാനാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ രാജ്ഞാം സ്വയംവരമുഖേ സ്മര ദുർമദാനാം. തേജോ ഹൃദം ഖലു മയാ വിഹതശ്ച മത്സ്യക. സജ്ജീകൃതേന ധനുഷാദിഗതാ ച കൃഷ്ണ. ആരുടെ കൃപയാലാണോ സംശ്രയാ ശക്തിയാൽ ദ്രുപദഗേഹം ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തിൽ ഉപാഗതാനം സമ്മേളിച്ചിരുന്നവരെല്ലാം രാജ്ഞാം രാജകുമാരന്മാരുടെ സ്വയംവര വേളയിൽ സ്മര ദുർമദാനാം ചിന്തയിൽ കാമാസക്തരായ തേജക ശക്തി ഹൃദം പരാജയപ്പെടുത്തി, ഖലു അതുപോലെ, മയ എന്നാൽ, അഭിഹതക ഭേദിച്ചു, ച മത്സ്യക ലക്ഷ്യമായ മത്സ്യം, സജ്ജീകൃതേന വില്ല സജ്ജമാക്കി, ധനുഷ ആ ധനുസാൽ, അധികത നേടി, ച കൃഷ്ണ ദ്രൗപദി. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക്. ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തിൽ സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ കാമാന്തരായ രാജകുമാരന്മാരെയെല്ലാം പരാജയപ്പെടുത്തുവാൻ എനിക്ക് സാധ്യമായത് അവിടുത്തെ പൂർണ്ണമായ കൃപാശക്തിയാൽ മാത്രമാകുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇതിനു മുമ്പ് ഭീഷ്മരസ്തുതി പറഞ്ഞു അല്ലെ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 9ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിരുന്നു. അപ്പൊ ഭീഷ്മർ ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്താണ് യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാൻ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഓർക്കുന്നതാണ് ആ ഭീഷ്മസ്തുതി എന്ന് പറയുന്ന 10 ശ്ലോകങ്ങള്. അതുപോലെ ആ ഭഗവാൻ എന്റെ ഓരോ കാര്യങ്ങളും, അർജുനന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും അർജുനൻ ഓർക്കുകയാണ് ഇപ്പോ. അപ്പൊ ദ്രുപദ രാജാവിന്റെ കൊട്ടാരത്തിൽ സ്വയംവരത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ രാജകുമാരന്മാരെയും പരാജയപ്പെടുത്താൻ എനിക്ക് സാധിച്ചത് എന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്? ഭഗവാന്റെ കൃപാശക്തി കൊണ്ടാണ് എന്ന് പറയാണ് അർജുനൻ. എന്റെ ധനുസിനാലും ബാണത്താലും എനിക്ക് ലക്ഷ്യമായ മത്സ്യത്തെ ഭേദിക്കാനും അപ്രകാരം ദ്രൗപദിയുടെ കരം ഗ്രഹിക്കാനും കഴിഞ്ഞു. അപ്പൊ ആ ധനുസ് കൊണ്ടും ബാണം കൊണ്ടും എന്താണ് ചെയ്യാൻ പറ്റിയത്? മത്സ്യത്തെ ഭേദിക്കാൻ സാധിച്ചു അല്ലെ? ആ റിഫ്ലക്ഷൻ കണ്ടിട്ടാണ് ചെയ്തത്. അതിനുള്ള ഭഗവാൻ എന്റെ ഒരു കഴിവുമല്ല, ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് എന്ന് പറയുകയാണ് ഇവിടെ അർജുനൻ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദ്രുപദ രാജാവിന്റെ അതിസുന്ദരിയായ പുത്രിയായിരുന്നു ദ്രൗപദി. അവൾ യൗവനയുക്തയായപ്പോൾ മിക്കവാറും എല്ലാ രാജകുമാരന്മാരും അവളുടെ കരം ഗ്രഹിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ മഹാരാജാവ് ദ്രുപദൻ തന്റെ പുത്രിയെ അർജുനന് മാത്രമേ നൽകൂ എന്ന് തീരുമാനിച്ചിരുന്നു. അതിനാൽ അദ്ദേഹം അസാമാന്യമായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. മന്ദിരത്തിന്റെ ഉത്തരത്തിൽ ഒരു ചക്രത്തിന്റെ സംരക്ഷണത്തിൽ ഒരു മത്സ്യത്തെ തൂക്കിയിട്ടിരുന്നു. രാജവംശത്തിൽ നിന്നുള്ള ഒരാൾക്ക് സംരക്ഷണ ചക്രത്തിലൂടെ മത്സ്യത്തിന്റെ കണ്ണുകളെ തുളയ്ക്കാൻ കഴിയണം എന്നതായിരുന്നു വ്യവസ്ഥ. മാത്രമല്ല ആരെയും മുകളിലേക്ക് ലക്ഷ്യത്തെ നോക്കുവാൻ അനുവദിക്കുന്നതല്ല. താഴെ നിലത്ത് ലക്ഷ്യവും ചക്രവും പ്രതിഫലിക്കുന്ന ഒരു ജലകുംഭം ഉണ്ടായിരുന്നു. ആ കുംഭത്തിലെ ഇളകുന്ന ജലത്തിൽ നോക്കി തന്റെ ലക്ഷ്യത്തിലേക്ക് എന്നാണ് കേട്ടോ ഉന്നം വെക്കേണ്ടിയിരുന്നു. അർജുനനോ അല്ലെങ്കിൽ കർണനോ മാത്രമേ ഈ പദ്ധതി വിജയകരമായി നിർവഹിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന് മഹാരാജാവ് ദ്രുപദന് നന്നായി അറിയാമായിരുന്നു. എങ്കിലും സ്വപുത്രിയെ അർജുനനെ ഏൽപ്പിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. രാജകീയ സദസ്സിൽ
ദ്രൗപദിയുടെ ഭ്രാതാവായ ദൃഷ്ടദ്യുമ്നൻ എല്ലാ രാജകുമാരന്മാരെയും തന്റെ മുതിർന്ന സഹോദരിക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ കർണനും മത്സരത്തിൽ സന്നിഹിതനായിരുന്നു. എന്നാൽ ക്ഷത്രിയനേക്കാളും താഴ്ന്ന ഒരുവനെ സ്വീകരിക്കുവാൻ തനിക്ക് കഴിയില്ലെന്ന് സ്വഭ്രാതാവായ ദൃഷ്ടദ്യുമ്നനിലൂടെ തന്റെ ആഗ്രഹം വെളിവാക്കുക വഴി അർജുനന് പ്രതിയോഗിയായി വരുന്നതിൽ നിന്ന് ദ്രൗപദി തന്ത്രപൂർവ്വം കർണനെ ഒഴിവാക്കി. വൈശ്യരും ശൂദ്രരും ക്ഷത്രിയരെക്കാൾ പ്രാധാന്യം കുറഞ്ഞവരാകുന്നു. കർണൻ ശൂദ്രനായ ഒരു ആശാരിയുടെ ശൂദ്രനായി അറിയപ്പെട്ടിരുന്നു. ആകയാൽ ദ്രൗപദി ഈ വാദത്തിന്റെ പിൻബലത്തോടെ കർണനെ ഒഴിവാക്കി. ഒരു സാധു ബ്രാഹ്മണ വേഷധാരിയായി എത്തിയ അർജുനൻ അത്യന്തം പ്രയാസകരമായ ഈ ലക്ഷ്യം ഭേദിച്ചപ്പോൾ അവിടെ സന്നിഹിതരായിരുന്നവരെല്ലാം ആശ്ചര്യപ്പെടുകയുണ്ടായി. മാത്രമല്ല അവരെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് കർണൻ, അർജുനനുമായി കഠിനമായി പോരാട്ടത്തിൽ ഏർപ്പെട്ടു. അപ്പൊ എന്താണ്, അർജുനൻ ജയിച്ചു കഴിഞ്ഞപ്പോഴും ദ്രൗപദിയെ കിട്ടല്ലാണ്ടായത്. എന്താണ്ടായത്? ബാക്കി എല്ലാവരും അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാൻ വരികയാണ്, ഇവൻ കർണൻ വരയ്ക്കും വന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പതിവ് പോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ അർജുനന് രാജകീയമായ ആ പോരാട്ടത്തിൽ തികച്ചും വിജയിയായി തീരുവാനും അങ്ങനെ കൃഷ്ണ അഥവാ ദ്രൗപദിയുടെ വിലപ്പെട്ട കരം ഗ്രഹിക്കുവാനും കഴിഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ അനുഗ്രഹം ഒന്ന് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ കർണൻ അത്രയും ഇതായിട്ടുള്ള പോരാളിയാണ്. കർണനെ തോൽപ്പിക്കാന്ന് പറഞ്ഞ അത്ര എളുപ്പമല്ല. അപ്പൊ അർജുനൻ ഇവിടെയും വിജയിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം അർജുനന്റെ. നമ്മള് മനസ്സിലാക്കണം, തുല്യ ഒരു പോരാട്ടം ഉണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർ ആരാണോ അവർ മാത്രമാണ് ജയിക്കുന്നത്. അപ്പൊ ഇത്രയും ഭീഷ്മര് വന്നു കഴിഞ്ഞിട്ട് ഭീഷ്മരെ തോൽപ്പിക്കാനായിട്ട് ഒരാളും ഇല്ല ഈ ലോകത്തില്. എന്നിട്ട് പോലും ഭീഷ്മ പരാജയപ്പെട്ടു അല്ലെ? എന്താ കാരണം? ഭഗവാന്റെ എതിരായിട്ടാണ് യുദ്ധം ചെയ്തിരുന്നത്. എപ്പോൾ നമ്മൾ ഭഗവാനെ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തുന്നുവോ ആ സമയത്ത് നമ്മൾക്ക് പരാജയം സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ആരുടെ ബലത്താലാണോ താൻ അത്രയ്ക്കും ശക്തിമാനായിരുന്നത്, ആ ഭഗവാന്റെ അസാന്നിധ്യത്തിൽ വിലപിച്ചുകൊണ്ട് ഈ സംഭവത്തെക്കുറിച്ച് അർജുനൻ സ്മരിച്ചു. അപ്പൊ പറയണം, ഇനി എന്റെ ബലമെല്ലാം പോയി, എന്റെ എല്ലാ ശക്തിയും പോയി, ഭഗവാനായിരുന്നു ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ പ്രകാരം എനിക്ക് ഈ പോരാട്ടത്തിലൊക്കെ വിജയിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുകയാണ് അർജുനൻ. ഇതാണ് ഒരു ശുദ്ധഭക്തന്റെ എന്താ പറയുക, മഹത്വം എന്ന് പറയുന്നത്. ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും തന്റെ കഴിവ് കൊണ്ടാണ് താൻ ജയിച്ചതെന്ന് പറയുന്നില്ല. എല്ലാം ഭഗവാൻ, അത് ശരിയും കൂടെയാണ്. ഭഗവാനാണ് നമ്മൾക്ക് അനുഗ്രഹം തരുന്നത് അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മൾക്കൊന്നും സാധിക്കില്ല. ഭഗവാനാണ് ബുദ്ധി തരുന്നതും ഭഗവാനാണ് മറവി തരുന്നതും. അപ്പൊ രണ്ടും ആവശ്യമാണ് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ഇത് രണ്ടു തരുന്നത് ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് എന്താണ് സാധിക്കില്ല, ഒന്നും നേടാൻ സാധിക്കില്ല എന്നുള്ള അറിവ് അർജുനനുണ്ടായിരുന്നു. ശ്ലോകം 8. യസ്സന്നിധാവഹമു ഖാണ്ഡവമഗ്നയേദാം ഭഗവതേ വാസുദേവായ ഇന്ദ്രം സാമരഗണം തരസാ വിചിത്യ ഹരേ കൃഷ്ണ. ലബ്ധാ സഭാമയ കൃതാത്ഭുത ശില്പമായ ഹരൻ നൃപതയോ ബലിമധ്വരേതേ ശ്രീകൃഷ്ണ. ആരുടെ സന്നിധവും അടുത്തിരിക്കുകയാൽ അഹം ഞാൻ ആശ്ചര്യ ശബ്ദം ഖാണ്ഡവം സ്വർഗാധിപതിയായ ഇന്ദ്രനാൽ സമർപ്പിക്കപ്പെട്ടിരുന്നവൻ അഗ്നയെ അഗ്നിദേവന് അതാം അർപ്പിച്ചു നൽകി. ഇന്ദ്രൻ സസമേതം അമരഗണം ദേവന്മാർ തരസ എല്ലാ സാമർത്ഥ്യത്തോടും കൂടി വിജിത്യ പരാജയപ്പെടുത്തിയ ശേഷം ലബ്ധ പ്രാപ്തമാക്കിയ ശേഷം സഭാ മന്ദിരം മയാകൃത മയനാൽ നിർമ്മിക്കപ്പെട്ട വളരെ അത്ഭുതകരമായ ചിത്രപ്പണികളും ശില്പശൈലികളും മായാശക്തി ദിഗ്ഭ്യഹ എല്ലാ ദിക്കുകളിൽ നിന്നും അഹരം ശേഖരിച്ചു. നൃപതയഹ എല്ലാ രാജകുമാരന്മാരും ബലിം പാരിതോഷികങ്ങൾ അദ്വരെ കൊണ്ടുവന്നു. തേ അങ്ങയുടെ വിവർത്തന ശ്രീല പ്രപാദിക്കിച്ചേ. അതിപ്രബലനായ സ്വർഗാധിപതി ഇന്ദ്രനെ അദ്ദേഹത്തിന്റെ സഹായികളായ ദേവന്മാരോടൊപ്പം അത്യധികം സാമർത്ഥ്യത്തോടെ പരാജിതരാക്കുവാനും അപ്രകാരം ഖാണ്ഡവ വനത്തെ നശിപ്പിക്കുവാൻ അഗ്നിദേവന് സാധ്യമാക്കി തീർക്കുവാനും എനിക്ക് സാധ്യമായത് അവിടുന്ന് സമീപത്ത് ഉണ്ടായിരുന്നതിനാലാണ്. കത്തിച്ചൊലിക്കുന്ന ഖാണ്ഡവ വനത്തിൽ നിന്നും
മയൻ എന്നു പേരായ അസുരൻ രക്ഷപ്പെട്ടതും അവിടുത്തെ കൃപയാൽ മാത്രമാകുന്നു. അങ്ങനെ രാജസൂയ യജ്ഞവേളയിൽ സകല രാജകുമാരന്മാരും എവിടെ ഒത്തുചേർന്ന് അങ്ങേക്ക് ഉപചാരങ്ങൾ അർപ്പിച്ചുവോ ആ അത്ഭുതാവഹമായ ശില്പശൈലി ഒത്തിണങ്ങിയ നമ്മുടെ സഭാമന്ദിരം നമുക്ക് നിർമ്മിക്കുവാൻ കഴിയുന്നു. ഇവിടെ പറയാണ്, അത് ഗാണ്ഡവ വനം നശിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ ഗാണ്ഡവ വനം നശിപ്പിക്കാനായിട്ട് അഗ്നിദേവൻ സാധ്യമാക്കി തീർത്തത് ആരാണ്? അർജുനനാണ് ചെയ്തത് അല്ലെ. പക്ഷെ അർജുനൻ ആരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ചെയ്തത്? ഭഗവാന്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പൊ ഭഗവാന്റെ സഹായമില്ലെങ്കിൽ അത് നമ്മൾക്ക് സാധ്യമായിരുന്നില്ല. അതുപോലെ തന്നെ ഇത്രയും ഒരു വനം മുഴുവൻ കത്തുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല അല്ലെ. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ടത് ആരാണ്? മയൻ എന്ന് പറയായിട്ടുള്ള അസുരൻ രക്ഷപ്പെട്ടു. അതും ഭഗവാന്റെ കൃപയാലാണ്. അപ്പൊ ആ മയനാണ് എവിടെ ഇന്ദ്രപ്രസ്ഥത്തില് ഇവരുടെ സഭാമന്ദിരം ഉണ്ടാക്കുന്നത് അല്ലെ. അവിടെ വന്നിട്ടാണല്ലോ ദുര്യോധനന് സഭാകമ്പം ഉണ്ടാകുന്നത്. അതായത് വെള്ളമാണ് എന്ന് കരുതി എന്ത് ചെയ്യുന്നു? ചവിട്ടുമ്പോൾ അവിടെ വെള്ളം ഉണ്ടാവില്ല. പക്ഷെ എന്താ ഉണ്ടാവുന്നത്? അത് കഴിഞ്ഞിട്ട് തറയാണെന്ന് കരുതി ചവിട്ടുമ്പോഴോ അത് വെള്ളമാവുന്നു അല്ലെ. എന്നിട്ട് ദ്രൗപദി ചിരിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ മഹാഭാരത യുദ്ധത്തിന്റെ തുടക്കം ദ്രൗപദിയുടെ ചിരിയിൽ നിന്നാണ് എന്ന് പറയും സാധാരണ. അപ്പോ ഈ അത്ഭുതാവഹമായ ശില്പശൈലി ഒത്തിണങ്ങിയ നമ്മുടെ സഭാമന്ദിരം നമ്മൾക്ക് നിർമ്മിക്കാൻ സാധിച്ചത് എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് അർജുനൻ. ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. മയദാനവൻ എന്ന അസുരൻ കാണ്ഡവവനത്തിലെ അന്തേവാസിയായിരുന്നു. കാണ്ഡവവനം അഗ്നിക്കിരയായപ്പോൾ മയൻ അർജുനനോട് അഭയം യാചിച്ചു. അർജുനൻ അവന്റെ ജീവൻ രക്ഷിച്ചതിനാൽ ദാനവന് കടപ്പാട് തോന്നി. പ്രത്യുപകാരമായി അവൻ അത്ഭുതാവഹമായ ഒരു സമ്മേളന മന്ദിരം പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകി. ആ സൗധം സർവ്വരാജാക്കന്മാരുടെയും ശ്രദ്ധയെ അസാധാരണമാം വിധം ആകർഷിച്ചു. പാണ്ഡവരുടെ അതിമാനുഷിക ശക്തി അവർക്ക് ബോധ്യമാവുകയും അവരെല്ലാം യാതൊരു വിദ്വേഷവും കൂടാതെ ചക്രവർത്തിക്ക് കീഴടങ്ങുകയും ഉപചാരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇത് നോക്കൂ, മനസ്സിലാക്കണം. നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ കാണ്ഡവനത്തിൽ നിന്ന് മയനെ രക്ഷപ്പെടുത്തിയില്ലേ. അത് കഴിഞ്ഞിട്ട് ഈ അത്ഭുതാവഹമായ സഭാമന്ദിരം കാണുമ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുന്നത് എന്താണ്? പാണ്ഡവൻ നിസ്സാരരല്ല. അതായത് അവര് സൃഷ്ടിക്കുന്നത് ഒന്നും ഏതാണ് ദേവലോകത്തിന് തുല്യമാണ് ഇവിടെ ഓരോന്നുള്ളത്. അപ്പൊ അത് കണ്ടുകൊണ്ട് തന്നെ ഇനി ഇവരെ തോൽപ്പിക്കാൻ നമ്മൾക്ക് സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അവരുടെ അടുത്ത് വന്ന് സ്വയമേവ കീഴടങ്ങി എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അതാണ് യാതൊരു വിദ്വേഷവും കൂടാതെ. അപ്പൊ ഭയം വരികയാണ് അവർക്ക്. അപ്പൊ ഇവരെ തോൽപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഈ ഒരു മന്ദിരം അവർക്കൊരു സാക്ഷ്യമാക്കി കൊടുത്തു എന്നുള്ളതാണ്. മറ്റുള്ളവർ അത് കാണുമ്പോൾ തന്നെ ഇവരെല്ലാം നിസ്സാരക്കാരല്ല എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ. നമ്മള് ഇപ്പോ ഒരു വീടൊക്കെ ഒരാൾ താമസിക്കുന്ന സ്ഥലം അതിനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ജഡ്ജ് ചെയ്യുക അല്ലെ. അല്ലെങ്കിൽ ഏത് പോസ്റ്റിലാണ് അവർ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ കണ്ടിട്ടാണ് ഇവര് നിസ്സാരക്കാരല്ല, ഇവര് കുറച്ച് വലിയ ആൾക്കാരാണ് നമ്മുടെ ഉള്ളിൽ ഒരു ധാരണ വരിക. അതുപോലെയാണ് സാധാരണ ജനങ്ങളെ എങ്ങനെയാണ് ആകർഷിക്കാനായിട്ട് സാധിക്കുക? ഇത്തരം പ്രവർത്തികൾ കൊണ്ടാണ്. ഭൗതിക അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ തക്ക അത്ഭുതകരവും അതിമാനുഷികവുമായ ശക്തികൾ അസുരന്മാർക്കുണ്ട്. പക്ഷെ അവരെപ്പോഴും സമൂഹത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്നവരാകുന്നു. ചില ഭൗതിക വിസ്മയങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഉപദ്രവകാരികളായ ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണ് ആധുനിക അസുരന്മാർ. അപ്പൊ ഈ അസുരന്മാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് കഴിവുകളായിരിക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ നമ്മൾക്കറിയാം രാവണൻ, കംസൻ ഒക്കെ ലങ്ക എങ്ങനെയാ ഉണ്ടായിരുന്നത് അല്ലെ. അത്രയും എല്ലാ ഈവൻ ആത്മീയ ലോകങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് രാവണന്റെ ആ ലങ്ക ഉണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അതാണ് പറയുന്നത് അവർക്ക് അത്ഭുതകരവും അതിമാനുഷികമായ ശക്തികളുണ്ട്. പക്ഷെ എന്താ ഉണ്ടാവുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവരത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അവര് മനുഷ്യരെ, നല്ല ആൾക്കാരെയൊക്കെ നശിപ്പിക്കാനാണ്, ദേവന്മാരെ തോൽപ്പിക്കണം എന്നുള്ളത് മാത്രമാണ് അവർ എയിം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവസാനം നാശം വരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ലോകത്തുള്ള ഭൗതിക ശാസ്ത്രജ്ഞന്മാര് ഇപ്പൊ അണുവായുധങ്ങളൊക്കെ സൃഷ്ടിച്ചു അല്ലെ. ഇപ്പം എല്ലാവരും ഇപ്പൊ നോക്കൂ, നമ്മള് ഇറാനും ഇസ്രയേലും ഒക്കെ തമ്മിലുള്ള യുദ്ധം വരുമ്പോ നമ്മൾ ഓരോരുത്തരും അതിന്റെ ഫലം അനുഭവിക്കുന്നുണ്ട് അല്ലെ, ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തില്. അപ്പൊ എല്ലാവരും നിഷ്കളങ്കരായിട്ടുള്ള എത്രയോ ആൾക്കാരെയാണ് അത് ബാധിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ് അസുരഗുണം എന്ന് പറയുന്നത്. ഉദാഹരണമായി അണ്വായുധങ്ങളുടെ സൃഷ്ടി മനുഷ്യ സമൂഹത്തിൽ ഭീതിക്ക് കാരണമായിരിക്കുന്നു. മയനും അവിധം ഒരു ഭൗതികവാദിയായിരുന്നു. അത്തരം വിസ്മയാപകങ്ങളായ വസ്തുക്കൾ സൃഷ്ടിക്കാനുള്ള വിദ്യ അവന് അറിയാമായിരുന്നു. എന്നിട്ടും ശ്രീകൃഷ്ണ ഭഗവാൻ അവനെ വധിക്കുവാൻ ആഗ്രഹിച്ചു. അഗ്നിയാലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സുദർശന ചക്രത്താലും തുരത്തപ്പെട്ടപ്പോൾ അവൻ ബുദ്ധിപൂർവം അർജുനനെ പോലൊരു ഭഗവത് ഭക്തനെ അഭയം പ്രാപിച്ചു. അർജുനൻ മയദാനവനെ
ശ്രീകൃഷ്ണ ഭഗവാന്റെ രോഷാഗ്നിയിൽ നിന്നും രക്ഷപ്പെടുത്തി. ഭഗവത് ഭക്തർ അതിനാൽ ഭഗവാനേക്കാൾ കാരുണ്യമുള്ളവരാകുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു പോയിന്റ് ആണ് കേട്ടോ. കാരണം ഭഗവത് ഭക്തന്മാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനേക്കാൾ കാരുണ്യാണ്. അവര് പറയും ഓക്കെ, ആർക്ക് വേണമെങ്കിലും തെറ്റ് പറ്റാലോ. അപ്പൊ നോക്കൂ, നമ്മളുടെ ജഗായി മതായി അവരെ രക്ഷപ്പെടുത്തുന്നത് ആരാണ്? നിത്യാനന്ദ പ്രഭു ആണ് അല്ലെ. ശരിക്കും ചൈതന്യ മഹാപ്രഭു സുദർശന ചക്രം എടുത്തതാണ് കൊല്ലാനായിട്ട്. പക്ഷെ നിത്യാനന്ദ പ്രഭു ആണ് പറയുന്നത് അങ്ങ് കാരുണ്യാവതാരാണ്, ചെയ്യരുത്, അവർക്ക് അഭയം കൊടുക്കൂ എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ ആരാധിക്കുന്നവരെ തീർച്ചയായിട്ടും ഭഗവാൻ അവരെ അവിടെ എത്തിക്കും. കാരണം ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഭഗവാൻ അനുസരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അർജുനന്റെ തേരാളിയായത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവത് ഭക്തർ അതിനാൽ ഭഗവാനേക്കാൾ കാരുണ്യമുള്ളവരാകുന്നു. മാത്രവുമല്ല ഭക്തിയുടെ സേവനത്തിൽ ഭക്തന്റെ കൃപ ഭഗവത് കൃപയേക്കാൾ മൂല്യമുള്ളതാകുന്നു. അർജുനനെ പോലെയുള്ള ഒരു ഭഗവത് ഭക്തൻ മയന് അഭയം പ്രദാനം ചെയ്തത് കണ്ടയുടൻ അഗ്നിദേവനും ഭഗവാനും അവനെ തുരത്തുന്നതിൽ നിന്നും പിന്തിരിഞ്ഞു. അർജുനനോട് കടപ്പാട് തോന്നിയ ഈ അസുരൻ തന്റെ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ പകരമായി എന്തെങ്കിലും സ്വീകരിക്കുന്നതിന് അർജുനൻ വിസമ്മതിച്ചു. എങ്കിലും ഒരു ഭക്തനിൽ അഭയം പ്രാപിച്ച മയന്റെ പ്രവൃത്തിയിൽ സംപ്രീതനായ ശ്രീകൃഷ്ണ ഭഗവാൻ ആശ്ചര്യകരമായ ഒരു സഭാമന്ദിരം പണികഴിപ്പിച്ച് മഹാരാജാവ് യുധിഷ്ഠിരന് സേവനമനുഷ്ഠിക്കുവാൻ അവനോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഇവിടെയും അർജുനൻ അതിനാണ് രക്ഷപ്പെടുന്നത് എന്നുണ്ടെങ്കിലും അർജുനൻ ഒന്നും ചോദിക്കുന്നില്ല, അല്ല വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാനാണ് എന്ത് പറയുന്നത്, ഇങ്ങനെ ആശ്ചര്യമായിട്ടുള്ള ഒരു സഭാമന്ദിരം പണികഴിപ്പിച്ച് യുധിഷ്ഠിരന് സമർപ്പിക്കൂ എന്ന് പറയുന്നത്. ഭക്തന്റെ കാരുണ്യത്താൽ ഭഗവത് കൃപയാൽ ഭഗവത് ഭക്തനെ സേവിക്കാനുള്ള അവസരം കൈവരുന്നു. അപ്പൊ അതാണ് ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമ്മൾക്ക് എന്താ ലഭിക്കുന്നത്? ഭഗവത് ഭക്തനെ സേവിക്കാൻ. ഇപ്പൊ മയന് അങ്ങനത്തെ ഒരു അവസരം കിട്ടിയില്ലേ. അപ്പൊ അവന്റെ ഒരുപാട് പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഒരു ഭഗവത് ഭക്തനെ സഹായിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിൽ ഏറ്റവും അധികം സംപ്രീതനാകും എന്നുള്ളതാണ്. ഇതാണ് പ്രക്രിയ. ഭീമസേനന്റെ കഥയും മയദാനവന്റെ പാരിതോഷികമാണ്. അപ്പൊ ഭീമസേന്റെ കഥയും കൊടുത്തത് ആരാണ്? മയദാനവനാണ്, മയനാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? എപ്പോഴും ഒരു ഭഗവത് ഭക്തരുടെ സംരക്ഷണത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളോട് എപ്പോഴും പറയുന്നത് ഒരു ഭക്തരുടെ സംഘത്തിൽ ഉണ്ടാവണം, ഒരു ഗുരുവിനെ സ്വീകരിക്കണം, ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള ഉത്തമാധികാരിയായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് എന്ന് പറയുന്നത്. ഒരു ഭക്തനിലൂടെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് എവിടെ എത്താൻ സാധിക്കും? ഭഗവാന്റെ അടുത്ത്. അപ്പൊ പ്രഭുപാദ് നമ്മൾക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട് 16 റൗണ്ട് എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, യമനിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ, സാത്വിക ആഹാരം കഴിച്ച് ഭഗവാൻ പ്രസാദം ഭക്ഷിച്ച് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് നമ്മളെ കൂട്ടിയിട്ട് കൊണ്ടുപോകാന്നുള്ളത് അതൊരു ശുദ്ധഭക്തന്റെ എന്താണ് പ്രോമിസ് ആണ്. ഭഗവാൻ എന്താണ്? ഭഗവാന്റെ വാഗ്ദാനങ്ങൾ എപ്പോഴും തെറ്റിക്കും, പക്ഷെ ഭഗവാന്റെ ശുദ്ധഭക്തന്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും ഭഗവാൻ തെറ്റിക്കില്ല എന്നുള്ളത് നമ്മൾക്ക് ഭീഷ്മരെയും അർജുനന്റെയും ഒക്കെ കഥയിലൂടെ നമ്മൾക്ക് അറിയാമല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് ഒരു ശുദ്ധഭക്തനായിട്ട് ഈ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മൾക്ക് ഭഗവാൻ എല്ലാം തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. അപ്പൊ ഓരോരുത്തരും അതിനെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ യഥാർത്ഥ ധർമ്മം അനുഷ്ഠിക്കാനുള്ള ഒരു രീതിയിൽ ഒരു പ്രാക്ടീസാണ് നമ്മൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി നാളെ കേട്ടോ. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ की जय, प्रभुपाद की जय, गुरु महाराज की जय, गुरु प्रेमानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्ण माता जी। जी। प्रणाम माता जी।